ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു DSZ വേൾഡ്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് കൊടുക്കുക. ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. ഇനി 2 ടീസ്പൂൺ വിനെഗറും കുറച്ച് ഫുഡ് കളറും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിനു ശേഷം ഓരോ പീസസും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് ഓയിൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ വശവും ഒന്ന് കുക്കാവാൻ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, കുക്കായ ഓരോ പീസസും ഇനി ഡ്രൈനറിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള പീസസും കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇതും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇനി ഓയിലിൽ നിന്ന് മാറ്റാം. ഇനി ഇതേ ഓയിലിൽ തന്നെയാണ് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസും കുക്ക് ചെയ്തെടുക്കാനുള്ളത്. ഇതിന് ഇത്രയും ഓയിലിൻ്റെ ആവശ്യമില്ല. 2-3 സ്പൂൺ ഓയിൽ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെറിയുള്ളി മിക്സിയുടെ ജാറിൽ ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി സ്പൈസസ് ഒക്കെ ചേർത്തത് കാരണം ഞാനിതിലേക്ക് 1 പച്ചമുളക് തന്നെ ചേർക്കുന്നുള്ളൂ. 1/2 ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. തക്കാളി പേസ്റ്റ് രൂപത്തിൽ അരച്ചത് ചേർത്താലും മതിയാകും. അതുപോലെ തന്നെ 1 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർക്കുന്നുണ്ട്. ഇവ രണ്ടും ഓപ്ഷണലാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി. ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. ഇനി 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ സാദാ ഉണക്കമുളക് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണിത്. അപ്പോൾ നമ്മുടെ റെസിപ്പി നല്ല സ്പൈസിയാണ്. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടത്തിലേക്കുള്ള ചിക്കനും തയ്യാറായി, അതോടൊപ്പം തന്നെ മസാലയും തയ്യാറായി. ഇനി ഇവ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഒരല്പം മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.